ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ല അടിപൊളി ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂര മീനാണ് എടുത്തിരിക്കുന്നത്. ചൂര ഞാൻ നേരെ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി കഴുകിയെടുത്ത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂൺ പെരിഞ്ചീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് കുരുമുളക് എടുക്കണം. ഞാൻ ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിനനുസരിച്ച്. ഇനി ഇതിലേക്ക് നമുക്കൊരു പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-6 കൊച്ചുള്ളി, ഒരു 2 പച്ചമുളക്, ഒരു അരമുറി തക്കാളി. തക്കാളിയുടെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നാരങ്ങാ നീര് ചേർത്താലും മതി. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഈ അരപ്പ് നന്നായിട്ട് ലൂസാക്കിയെടുക്കാം. അതായത് ഒരുപാട് വെള്ളം പോലെ ആകാതെ, എന്നാൽ ഒരുപാട് കട്ടിയായിട്ടിരിക്കാതെ നമുക്കൊരു പേസ്റ്റ് രൂപത്തിൽ വേണം ഇതെടുക്കാൻ. എന്നാലേ മീനാത്തല നല്ലോണം പിടിച്ചിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അരപ്പെല്ലാം നമ്മൾ എണ്ണയിടുന്ന സമയത്ത് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് മീനിൽ ഇതൊന്നും പറ്റിയെന്നും വരില്ല. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കാതെ ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അരപ്പിതാ ഈ പരുവത്തിലെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീന് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മീനിൻ്റെ എല്ലാ സൈഡിലും നല്ല രീതിയിൽ മസാല പുരട്ടി കൊടുക്കണം. അതിൻ്റെ വരഞ്ഞതിൻ്റെ അകത്തും പുറത്തും എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മസാല പുരട്ടി കൊടുക്കണം. ഇങ്ങനെ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നമുക്കൊരു 10-20 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അതാണ്ട് നമ്മളിപ്പോൾ മീൻ വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. അതാണ്ട് ഒരു പാൻ എടുത്തടുപ്പിൽ വെച്ച് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ മീനെല്ലാം അതിലോട്ട് നിരത്തി വെക്കാം. അതിനുശേഷം ഒരുപാട് തീ കൂട്ടാതെ, എന്നാൽ തീ ഒട്ടും കുറയ്ക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കെല്ലാം നന്നായിട്ട് മുരിച്ചെടുക്കണം. ഇപ്പം ദാ മീനെല്ലാം ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചിടാം. ഇതാണ്ട് ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.